ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലത്തിന്റെ ഹൃദയം അതിന്റെ ഭീമാകാരമായ ശരീരത്തിനനുസരിച്ചുള്ള ഒരു അത്ഭുതമാണ്. ഒരു ചെറിയ കാറിന്റെ വലുപ്പമുള്ള ഈ ഹൃദയം മിനിറ്റിൽ വെറും 8 മുതൽ 10 തവണ മാത്രമാണ് സാധാരണയായി മിടിക്കുന്നത്. ഇത് മനുഷ്യരുടെ ഹൃദയമിടിപ്പിനേക്കാൾ, അതായത് മിനിറ്റിൽ ഏകദേശം 60 മുതൽ 100 തവണ വരെ മിടിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തേക്കാൾ വളരെ കുറവാണ്. ഈ കുറഞ്ഞ ഹൃദയമിടിപ്പ് തിമിംഗലം ആഴത്തിൽ മുങ്ങുമ്പോൾ അതിന്റെ ഊർജം സംരക്ഷിക്കാനും ഓക്സിജൻ കാര്യക്ഷമമായി ഉപയോഗിക്കാനും സഹായിക്കുന്നു. ഈ ഭീമാകാരമായ ഹൃദയം ഓരോ തവണ മിടിക്കുമ്പോഴും ഉണ്ടാകുന്ന ശബ്ദം വെള്ളത്തിനടിയിൽ 2 മൈൽ ദൂരം വരെ വ്യക്തമായി കേൾക്കാൻ സാധിക്കും. കാരണം വെള്ളത്തിലൂടെ ശബ്ദം വായുവിലൂടെ സഞ്ചരിക്കുന്നതിനേക്കാൾ 4.5 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്നു. നീലത്തിമിംഗലത്തിന്റെ ഹൃദയം പ്രകൃതിയുടെ അത്ഭുതകരമായ എഞ്ചിനീയറിംഗിന് ഉത്തമ ഉദാഹരണമാണ്.